Good morning, children. Today is Thursday. We can study GK. Okay, all are fine, no? Yes, good. Now, before we begin, we can say a silent prayer. Yes. Now, children, last class, what did we learn? ജാൻസി മിസ് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പഠിപ്പിച്ചു തന്നത്? യെസ്, യു ആർ ലേൺഡ് അബൌട്ട് വാട്ടർ അല്ലേ? നിങ്ങൾ വാട്ടറിനെ കുറിച്ചാണല്ലേ പഠിച്ചത്? യെസ്, വിത്തൗട്ട് വാട്ടർ ദർ ഇസ് നോ ലൈഫ്. വാട്ടർ ഇസ് വെരി പ്രഷ്യസ്. ഞങ്ങൾക്ക് വെള്ളമില്ലാണ്ട് ജീവിക്കാൻ പറ്റൂല അല്ലേ? ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് മിസ് പഠിപ്പിച്ചു തന്നത്? യൂസസ് ഓഫ് വാട്ടർ അല്ലേ? ഞങ്ങൾ ഈ വെള്ളം എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? വി യൂസ് വാട്ടർ ഫോർ ഡ്രിങ്കിങ്, washing, cooking and bathing. ജാൻസി മിസ് ഈ 4 വേർഡ്സ് ആണ് അല്ലേ നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞത്? എല്ലാവരും പഠിച്ചു കഴിഞ്ഞു അല്ലേ? വെരി ഗുഡ് ചിൽഡ്രൻ. ഏതൊക്കെയാണ്? ഡ്രിങ്കിങ്, വാഷിംഗ്, കുക്കിംഗ് ആൻഡ് ബേതിങ്. ഓൾ ദീസ് വേർഡ്സ് ആർ എൻഡിങ് വിത്ത് ING അല്ലേ? DRINK, WASH, ING, COOK, ING, then BATH, ING. 4 words അല്ലേ? ഓക്കെ, യൂസസ് ഓഫ് വാട്ടർ എല്ലാവരും നന്നായി പഠിച്ചു. Now, today we can learn about sources of water. ഞങ്ങൾക്ക് ഈ വെള്ളം എവിടെ നിന്നാണ് കിട്ടുന്നത്? We get water from rain. We get water from rain. മഴ പെയ്തിട്ടാണ് അല്ലേ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നത്? We get water from rain. മഴ പെയ്തിട്ട് ഈ വെള്ളം ഓരോ സ്ഥലത്ത് ഇങ്ങനെ കളക്ട് ചെയ്യും. എവിടെയൊക്കെ? കിണർ അല്ലേ? വെൽ. ഇറ്റ് ഇസ് കളക്റ്റഡ് ഇൻ വെൽ, പിന്നെ റിവർ, ലേക്ക്, പോണ്ട് ആൻഡ് സീ. മഴ പെയ്തിട്ട് ഈ വെള്ളം എവിടെയൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്? ഈ വെള്ളം വെല്ല്, കിണർ. നിങ്ങളെ വീട്ടിൽ കിണറുണ്ടാവില്ലേ? അതിൻ്റെ അകത്ത് വെള്ളം കണ്ടിട്ടില്ലേ? ഈ മഴ പെയ്തിട്ടല്ലേ ഈ വെല്ലിന് ഇങ്ങനെ നിറഞ്ഞു വരുന്നത്? മഴ പെയ്ത് അതിങ്ങനെ നിറഞ്ഞു വരും. എന്നിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ? വാട്ടർ കംസ് ഇൻ ദ ഫോം ഓഫ് റെയിൻ. മഴ പെയ്ത് ഈ വെള്ളം എവിടെയാണ് കളക്ട് ചെയ്യുന്നത്? ഇറ്റ് ഈസ് കളക്റ്റഡ് ഇൻ വെൽ, റിവർ, ലേക്ക്, പോണ്ട് ആൻഡ് സീ. മനസ്സിലായില്ലേ? മഴ പെയ്തിട്ട് ഈ വെള്ളം എവിടെയൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്? വെല്ലിൽ, കിണർ അല്ലേ? കിണർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവരുടെ വീട്ടിലും കിണറുണ്ടാവും. ഇറ്റ് ഈസ് കളക്റ്റഡ് ഇൻ വെൽ, റിവർ, പോണ്ട്, ലേക്ക് ആൻഡ് സീ. മനസ്സിലായോ? ഇപ്പോൾ എവിടുന്നാണ് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നത്? വാട്ടർ കംസ് ഇൻ ദ ഫോം ഓഫ് റെയിൻ. മഴ പെയ്തിട്ട് ഈ വെള്ളം എവിടെയൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്? വെല്ല്. ഓക്കെ, പിന്നെ റിവർ, ലേക്ക്, പോണ്ട് ആൻഡ് സീ. ഇപ്പം മനസ്സിലായോ ഞങ്ങൾക്ക് എവിടുന്നാണ് വെള്ളം കിട്ടുന്നത്? ഓക്കെ ചിൽഡ്രൻ. Now see children, we can study sources of water. See, sources of water ഞങ്ങൾക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? See, മിസ് ഒന്ന് എല്ലാം വായിച്ചു തരാം. ഓക്കെ, റെയിൻ അല്ലേ? മഴ. മഴേൻ്റെ പിക്ചർ കണ്ടോ ഇവിടെ? റെയിൻ. റിവർ. റിവർ എന്ന് പറഞ്ഞാൽ എന്താ? നദി. റിവർ എന്ന് പറഞ്ഞാൽ നദി. ഓക്കെ, നൗ റിവർ. ദെൻ ലേക്ക്. ലേക്ക് എന്ന് പറഞ്ഞാൽ തടാകം. ലേക്ക് എന്ന് പറഞ്ഞാൽ തടാകം എന്നാ പറയാം. ലേക്ക്. പിന്നെ പോണ്ട്. പോണ്ട് എന്ന് പറഞ്ഞാൽ കുളം. പോണ്ട് എന്ന് പറഞ്ഞാൽ കുളം. നെക്സ്റ്റ് സീ, കടൽ അല്ലേ? കടലിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ അകത്ത് നിറച്ചും മീനുകളാണ് അല്ലേ? വെള്ളമില്ലാണ്ട് ഈ മീനെല്ലാം ചത്തുപോകില്ലേ? സീ അല്ലേ? ഓക്കെ, അപ്പോൾ സീ വൺസ് അഗെയിൻ മിസ് വായിച്ചു തരാം. റെയിൻ. റെയിൻ എന്ന് പറഞ്ഞാൽ മഴ അല്ലേ? റിവർ, ദെൻ ലേക്ക്, പോണ്ട് ആൻഡ് സീ. Rain, river,
lake, pond and sea. Now from this ഞങ്ങൾക്ക് എന്തൊക്കെ words ആ പഠിക്കാനുള്ളത്? We have to learn the spelling of rain. നമുക്ക് റെയിൻ്റെ സ്പെല്ലിംഗ് ആണ് പഠിക്കേണ്ടത്. റെയിന്, പിന്നെ പോണ്ട് ആൻഡ് സീ. റെയിൻ, പോണ്ട് ആൻഡ് സീ, ഈ 3 വേർഡ്സ് ആണ് നിങ്ങൾക്ക് സോഴ്സസ് ഓഫ് വാട്ടറിൽ പഠിക്കാനുള്ളത്. ഏതൊക്കെയാ? റെയിൻ, പോണ്ട് ആൻഡ് സീ. മിസ് 3 സോഴ്സസ് ഓഫ് വാട്ടറിന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ എന്താ ആൻസർ പറയേണ്ടത്? റെയിൻ, പോണ്ട് and sea. 3 sources of water: rain, pond and sea. Okay children, ഇനി ഇതിൻ്റെ സ്പെല്ലിംഗ് മിസ് ബോർഡിൽ എഴുതിയിട്ട് പഠിപ്പിച്ചു തരാം. ഓക്കെ children, all take your GK notebook, write today's date, write heading sources of water. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യനെ പഠിക്കാനുള്ളൂ കേട്ടോ. റൈറ്റ് ദിസ് കേട്ടോ. ഇത് നിങ്ങൾ GK നോട്ട്ബുക്കിൽ എഴുതണം. 3 sources of water. 3 sources of water. ഏതൊക്കെയാ 3 sources of water? മിസ് പറഞ്ഞു തന്നിട്ടില്ലേ? റെയിൻ, പോണ്ട് ആൻഡ് സീ. ഈ 3 സ്പെല്ലിംഗ് വേർഡ്സ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. മിസ് ഇത് ഇവിടെ എഴുതി തരാം. ഓക്കെ, ഏതൊക്കെയാ? റെയിൻ, RAIN, റെയിൻ. പിന്നെ പോണ്ട്, POND, പോണ്ട്. പിന്നെ SEA, സീ. 3 sources of water. ഏതൊക്കെയാ? റെയിൻ, പോണ്ട് ആൻഡ് സീ. സ്പെല്ലിംഗ് ഓഫ് റെയിൻ: RAIN, rain. RAIN, rain. RAIN, rain. ഇത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക കേട്ടോ. ഇത് ജസ്റ്റ് മിസ് ഒന്ന് പഠിപ്പിച്ച് തരുന്നതാണ്. RAIN, rain. RAIN, rain. RAIN, rain. ഇനി പോണ്ട്, POND, പോണ്ട്. P പിന്നെ OND, പോണ്ട്. POND, പോണ്ട്. POND, പോണ്ട്. POND, പോണ്ട്. ഓക്കെ, പിന്നെ ഒരു വേർഡും കൂടി ഉണ്ട്. SEA, സീ. SEA, സീ. SEA, സീ. SEA, സീ. ഇതിൻ്റെ അകത്ത് 3 sources of water എന്ന് പറയുമ്പോൾ you all have to answer rain, pond and sea. Okay children, പഠിച്ചോ എല്ലാവരും? RAIN, rain. POND, pond. SEA, sea. Okay. ഇനി ഞങ്ങൾക്ക് കോൺവെർസേഷനിൽ ടേക്ക് പേജ് നമ്പർ 17. ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ മതി കേട്ടോ. പേജ് നമ്പർ 17 വാട്ട് ആർ ദ കളേഴ്സ് ഇൻ എ നാഷണൽ ഫ്ലാഗ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. വാട്ട് ആർ ദ കളേഴ്സ് ഇൻ എ നാഷണൽ ഫ്ലാഗ്? നാഷണൽ ഫ്ലാഗ് GKയിലെല്ലാം മിസ് പഠിപ്പിച്ചു തന്നതാണ് അല്ലേ? ദ കളേഴ്സ് ഓഫ് എ നാഷണൽ ഫ്ലാഗ് ആർ saffron, white and green. What are the colors in our national flag? The colors of our national flag are
saffron, white and green. The colors of our national flag are saffron, white and green. The colors of our national flag are saffron, white and green. Full sentence പറയണം കേട്ടോ. What are the colors in our national flag? The colors of our national flag are saffron, white and green. ഒന്നും കൂടി മിസ് പറഞ്ഞുതരാം. What are the colors in our national flag? The colors of our national flag are saffron, white and green. ഓക്കെ, ഇനി മിസ് നെക്സ്റ്റ് എന്താ പഠിപ്പിക്കേണ്ടത്? മൈസെൽഫ് അല്ലേ? മിസ് ജാൻസി മിസ് നിങ്ങൾക്ക് 6 സെൻറ്റൻസസ് തന്നിട്ടുണ്ട് അല്ലേ മൈസെൽഫ് പറയാൻ വേണ്ടിയിട്ട്? ഓക്കെ, ഏതൊക്കെയാ ആ 6 സെൻറ്റൻസ് മിസ് പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ എന്താ പറയേണ്ടത്? നിങ്ങളെ പേര് പറയണം, പിന്നെ നിങ്ങളെ വയസ്സ്, പിന്നെന്താ പറയേണ്ടത്? നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പിന്നെ ഫാദേഴ്സ് നെയിം, മദേഴ്സ് നെയിം, പിന്നെ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് അല്ലേ? ഫസ്റ്റ് എന്താ പറയേണ്ടത്? മൈ നെയിം ഇസ്. നിങ്ങൾ നിങ്ങളെ പേര് പറയണം. മൈ നെയിം ഇസ് എന്നിട്ട് നിങ്ങളെ പേര് അവിടെ പറയാം. പിന്നെ നിങ്ങളെ വയസ്സ്. സെക്കൻഡ് എന്താണ്? സെക്കൻഡ് സെൻറ്റൻസസ് എത്ര വയസ്സായി? ഐ ആം 6 ആണെങ്കിൽ 6 years old, 5 ആണെങ്കിൽ 5 years old. ഓക്കെ, ഫസ്റ്റ് എന്താ പറയേണ്ടത്? മൈ നെയിം ഇസ്. പിന്നെ ഐ ആം 5 years ആണെങ്കിൽ 5, 6 ആണെങ്കിൽ 6 years old പറയാം. പിന്നെ ഐ ആം സ്റ്റഡിങ് ഇൻ UKG. ഏത് ക്ലാസ്സിലാണ് നിങ്ങൾ പഠിക്കുന്നത്? പിന്നെ മൈ ഫാദേഴ്സ് നെയിം ഇസ്. നിങ്ങളെ ഫാദറുടെ പേര് എഴുതും അവിടെ. പിന്നെ മൈ മദേഴ്സ് നെയിം ഇസ്. മദറെ പേര് പറയാം. ലാസ്റ്റ് ഐ ലിവ് ഇൻ കണ്ണൂർ. ഈ 6 സെൻറ്റൻസസ് നിങ്ങൾ പഠിക്കണം. ഓക്കെ, മിസ് ഓരോ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് പഠിച്ച് വരും. ഓക്കെ ചിൽഡ്രൻ? ഓക്കെ, സീ യു ഓൾ നെക്സ്റ്റ് ക്ലാസ്.